ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കാത്തവരാണോ എന്ന് എങ്ങനെ അറിയാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. വെള്ളം കുടിക്കുന്നത് ശരീരപ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. നമുക്ക് നല്ലൊരു ഫീൽ കിട്ടാനും വളരെ നന്നായി തോന്നാനും ഒക്കെ നന്നായി വെള്ളം കുടിക്കുന്നത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. നിർഭാഗ്യവശാൽ നമ്മളിൽ പലരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. പക്ഷേ ശരീരം ഇതിനോട് പല ലക്ഷണങ്ങൾ കാണിച്ച് പ്രതികരിക്കുന്നുണ്ട്. നമ്മൾ അവ തിരിച്ചറിയണമെന്ന് മാത്രം. അവയിൽ ആദ്യത്തേതാണ് പതുക്കെയുള്ള ദഹനം. വെള്ളത്തിന് ദഹനപ്രക്രിയയിൽ വളരെയധികം സ്ഥാനമുണ്ട്. ദഹനം പതുക്കെയാവുമ്പോൾ വയറ്റിൽ നോവുണ്ടാകാം. രണ്ട്, കാരണമില്ലാതെ തലവേദന ഉണ്ടാകുന്നത് ഒരുപക്ഷെ ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതിൻ്റെ ലക്ഷണമാകാം. ചില ഫുഡ് കഴിച്ചാലോ, സ്ട്രെസ് മൂലമോ, ഏതെങ്കിലും രോഗാവസ്ഥ കൊണ്ടോ, അതോടൊപ്പം നിർജ്ജലീകരണം മൂലമോ നമുക്ക് ഹെഡേക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂന്ന്, എപ്പോഴും ദാഹിച്ചുകൊണ്ടിരിക്കുക. നന്നായി വെള്ളം കുടിക്കുന്നത് ഒരു ശീലമാക്കുക. എപ്പോഴും ദാഹിച്ചു കൊണ്ടിരിക്കുന്നത് ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളം എത്തുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു സിംറ്റമാണ്. നാല്, ഉച്ഛ്വാസ വായുവിന് ചീത്ത മണം അനുഭവപ്പെടുക. വെള്ളം കുടിക്കുന്നത് കുറയുമ്പോൾ വളരെ കുറച്ച് ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെടുകയുള്ളൂ. അതുവഴി നമുക്ക് ബാഡ് ബ്രീത്ത് ഉണ്ടാകാം. അഞ്ച്, ഒട്ടും ഉഷാറില്ലാതെ, ഒട്ടും ചുറുചുറുക്കില്ലാതെ ഫീൽ ചെയ്യുക. ദിവസം മുഴുവൻ ക്ഷീണം അനുഭവപ്പെടുന്നത് ഒരുപക്ഷെ കുടിക്കുന്ന വെള്ളം ശരീരത്തിന് മതിയാവാത്തത് കൊണ്ടാണ്. വെള്ളം കുടിക്കുന്നത് കുറയുമ്പോൾ രക്തയോട്ടം കുറയുകയും അത് എനർജി ലെവലിനെ ബാധിക്കുകയും ചെയ്യുന്നു. ആറ്, കൂടെ കൂടെ അസുഖങ്ങൾ വരിക. വെള്ളമാണ് ശരീരത്തിലെ വിഷവസ്തുക്കളെയും ബാക്ടീരിയ, വേസ്റ്റ് ഇവയൊക്കെ പുറന്തള്ളുവാൻ സഹായിക്കുന്നത്. ശരീരത്തിലെത്തുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോൾ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞും കൂടെ കൂടി ഇൻഫെക്ഷൻ വരുവാൻ കാരണമാകുന്നു. ഏഴ്, മലബന്ധം. ദഹനത്തെ സഹായിച്ച് റെഗുലർ ബൗൾ മൂവ്മെൻറ്റ്സിനും സ്റ്റൂൾ സോഫ്റ്റ് ആകുന്നതിനും വെള്ളം സഹായിക്കുന്നു. കൂടുതൽ വെള്ളം കുടിക്കുന്നത് വഴി കോൺസ്റ്റിപ്പേഷനെ പൂർണ്ണമായും മാറ്റാവുന്നതാണ്. എട്ട്, അമിതമായി പഞ്ചസാര, അന്നജം ഇവയോട് ആഗ്രഹം തോന്നുക. നമുക്ക് വളരെയധികം ആഗ്രഹം ഈ മധുരത്തോടും അതുപോലെ കാർബോഹൈഡ്രേറ്റ്സ് ഫുഡ് ഐറ്റംസിനോടും തോന്നുന്നത് ഒരുപക്ഷെ നിർജ്ജലീകരണം മൂലമാകാം. അതുകൊണ്ട് നന്നായി വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. ഒമ്പത്, ഡാർക്ക് കളർ യൂറിൻ. നമ്മുടെ യൂറിന് ഒരു ഡാർക്ക് യെല്ലോ കളറാണെങ്കിലും അതൊരുപക്ഷെ വെള്ളം നന്നായി കുടിക്കാത്തത് കൊണ്ടാകാം കോൺസെൻട്രേറ്റഡ് ആയിട്ട് യൂറിൻ പോകുന്നത്. അറ്റ്ലീസ്റ്റ് 6 to 8 ഗ്ലാസ് വെള്ളം കുടിക്കണം. ഇത് വെള്ളമായിട്ട് തന്നെ വേണമെന്നില്ല, പ്ലെയിൻ ടീയോ ജ്യൂസോ ഇങ്ങനെയുള്ള ഏത് ഓൾട്ടർനേറ്റീവ്സും നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ് നമ്മുടെ ഭക്ഷണത്തിൽ. പത്ത്, മസിൽ ക്രാംസ്. എക്സസൈസിൻ്റെ ടൈമിലോ മറ്റ് സമയത്തോ നമുക്ക് മസിൽ ക്രാംസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതൊരുപക്ഷെ ആവശ്യത്തിന് വെള്ളം നമ്മുടെ ശരീരത്തിൽ എത്താത്തത് കൊണ്ടാകാം. അതുപോലെ തന്നെ സോഡിയം, പൊട്ടാഷ്യം ഇവയുടെ അസന്തുലിതാവസ്ഥ മൂലവും നിർജ്ജലീകരണം മൂലവും നമുക്ക് മസിൽ ക്രാംസ് ഉണ്ടാകുന്നുണ്ട്. പതിനൊന്ന്, ലോ ബ്ലഡ് പ്രഷർ. പകുതിയിലധികം നമ്മുടെ രക്തവും പ്ലാസ്മ എന്ന ദ്രാവക രൂപത്തിലുള്ള ബ്ലഡാണ്. ഇതുണ്ടാക്കുന്നത് വാട്ടർ, പ്രോട്ടീൻ, സോൾട്ട് ഇവ കൊണ്ടാണ്. പ്ലാസ്മ കുറയുമ്പോൾ ബ്ലഡ് കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആകുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയുവാനും അതുവഴി തലകറക്കം ഉണ്ടാകുവാനും ഹാർട്ട് ബീറ്റ്സ് കൂട്ടുവാനും ഇടയാക്കുന്നു. പന്ത്രണ്ട്, വരണ്ട ചർമ്മം. നന്നായി വെള്ളം കുടിച്ചാൽ ചർമ്മം നല്ല യുവത്വമുള്ളതും തിളക്കമുള്ളതും ആയിരിക്കും. അല്ലെങ്കിൽ ചുളിവുകൾ പ്രത്യക്ഷപ്പെടുകയും ഏജ്ഡായിട്ട് തോന്നുകയും ചെയ്യും. പതിമൂന്ന്, വെള്ളം വളരെയധികം കുടിച്ചില്ലെങ്കിൽ വ്യായാമം ചെയ്യുമ്പോൾ വിയർക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വിയർക്കാതിരുന്നാൽ എന്താണ് സംഭവിക്കുക? സാധാരണഗതിയിൽ വ്യായാമം ചെയ്യുമ്പോൾ ശരീരം നന്നായി വിയർക്കുകയും ചൂടാകുകയും ആ ബോഡിയുടെ ഊഷ്മാവിനെ റെഗുലേറ്റ് ചെയ്യുവാനും ഇടയാക്കുന്നു. വിയർക്കാതിരിക്കുമ്പോൾ ബോഡി അമിതമായി ചൂടാകുകയും ഹീറ്റ് സ്ട്രോക്കിന് കാരണമാവുകയും ചെയ്യുന്നു. പതിനഞ്ച്, ജോയിൻറ്റ് പെയിൻ. ജോയിൻസ് ലൂബ്രിക്കേറ്റ് ചെയ്യുന്നതിന് വെള്ളം ആവശ്യമാണ്. നന്നായി വെള്ളം കുടിക്കുന്നത് ജോയിൻറ്റ് പെയിൻ ഒഴിവാക്കാൻ സഹായിക്കുന്നു. പതിനാറ്, കിഡ്നി പ്രോബ്ലംസ്. കുറച്ച് മാത്രം വെള്ളം കുടിക്കുന്നത് വഴി യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാകാം. അത് കിഡ്നി പ്രോബ്ലംസിന് വഴിവെക്കുന്നു. കിഡ്നി സ്റ്റോൺസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും ധാരാളം വെള്ളം കുടിക്കുന്നത് മൂലം സഹായിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നവരാണോ എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. താങ്ക് യു.